ഇൻഫോ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം നാളെ ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതോടൊപ്പം ബംഗാൾ ഉൾക്കടലിൽ ബുധനാഴ്ചയോടെ ന്യൂനമർദ്ദം രൂപപ്പെടും. ഈ ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കും. ഇതിനെ തുടർന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ചൈനയിൽ കനത്ത മഴയെ തുടർന്ന് 2 അണക്കെട്ടുകൾ തകർന്നു. ചൈനീസ് ജലമന്ത്രാലയമാണ് ഈ കാര്യം അറിയിച്ചത്. തിങ്കളാഴ്ച രാവിലെയോടെയാണ് അണക്കെട്ടുകൾ തകർന്നത്. ഞായറാഴ്ച തന്നെ കനത്ത മഴയെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ചതിനാൽ ജീവഹാനിയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് ചൈനീസ് അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനുമായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.